ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഇന്ന് പക്ഷികളെയും മൃഗങ്ങളെയും പ്രകൃതിയിലെ മറ്റു കാഴ്ചകളെല്ലാം തേടി ഞാൻ എത്തിയിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് പൂങ്കുളങ്ങി. കൊല്ലം ജില്ലയിലെ പത്തനാപുരം എന്ന സ്ഥലത്തുള്ള പൂങ്കുളങ്ങി. പൂങ്കുളങ്ങിയിലെ കാഴ്ചയും പൂങ്കുളങ്ങിയിലെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ വെൽക്കം ബാക്ക് ടു നേച്ചർ. പത്തനാപുരത്തിനടുത്തേക്ക് പോകുന്ന വഴിയിലുള്ള കല്ലടയാറിൻ്റെ തീരത്തുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഈ പാലത്തിനടുത്ത് ആളുകൾക്ക് ഇരിക്കാനും മറ്റുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പൂങ്കുളങ്ങി എന്ന സ്ഥലത്തേക്ക് എത്താനായിട്ട് കൊല്ലം ജില്ലയിലെ പത്തനാപുരം എന്ന സ്ഥലത്താണ് ആദ്യമായുള്ള കാരണം. പത്തനാപുരം എന്ന സ്ഥലത്ത് നിന്ന് ഇവിടെ പുന്നല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ പുന്നലയിൽ വന്നിട്ട് അവിടെ നിന്ന് പൂങ്കുളങ്ങി എന്ന സ്ഥലത്തേക്ക് പോകാം. ആ പോകുന്ന വഴിയിലാണ് ഇപ്പം നിലവിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ പൂങ്കുളങ്ങി എന്നുള്ളൊരു നാട്ടിൻ പ്രദേശമാണ്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയ കാടുണ്ട്. ആ ചെറിയ കാടിലാണ് നമ്മൾക്ക് പോകുന്നത്. ഇപ്പോൾ അവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഉൾക്കാടുകളിലൊക്കെ കാണുന്ന ഒരുപാട് പക്ഷികളും മറ്റും ഈ പ്രദേശത്ത് നമുക്ക് റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷമായൊരു കാര്യം. ഇതാണ് ഞാൻ പറഞ്ഞ ഈ പൂങ്കുളങ്ങി ടൗൺ, പൂങ്കുളങ്ങി ഗവൺമെൻറ് യു പി സ്കൂൾ. പിന്നെ ഒരു ചെറിയ ടൗണുണ്ട്. ഇന്നിപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഈ കാട് തുറന്നായിരിക്കും, ഈ ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം ഈ പൂങ്കുളങ്ങി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞ ആ ടൗണിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ഉള്ളിൽ വരുമ്പോഴത്തേനെ ആ റോഡിൽ മുന്നോട്ട് വരുമ്പോൾ തന്നെ നമ്മൾ ഈ ഫോറസ്റ്റിൻ്റെ ഭാഗത്തേക്ക് എത്തുകയാണ്. ബാക്കിലൊക്കെ കാണുന്നൊക്കെ ഫോറസ്റ്റിൻ്റെ ഏരിയയാണ്. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൊന്നും പോയി കയറേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിപ്പം നമ്മൾ ഈ റോഡിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഫോറസ്റ്റിൻ്റെ പെർമിഷൻ വേണം നമ്മൾ ഈ ഉൾക്കാട്ടിലേക്ക് കയറണമെങ്കിൽ. അതുകൊണ്ട് നമ്മൾ പെർമിഷൻ നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. നമ്മൾ റോഡിൽ നിന്ന് തന്നെ ഷൂട്ട് ചെയ്യാം. അതിൻ്റെ ആവശ്യമുള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വേണ്ട ഈ ഒരു ഇവിടെ ഒരു മുളങ്കാടും ചെറിയൊരു അരുവിയും ഒക്കെയുണ്ട്. അതിനടുത്തൊക്കെ എത്തുമ്പോഴത്തേക്ക് ഇവിടെ കിളികളുടെയും മറ്റും ശബ്ദവും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാവുന്നത് ഇവിടെ തന്നെ നിന്നാൽ മതിയാകും, ഉള്ളിലൊന്നും കയറിപ്പോണ്ട. ഉള്ളിലേക്ക് കയറിപ്പോയാൽ അത് നിയമപ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. സോ പുറത്തു നിന്ന് തന്നെ നമ്മൾ ഷൂട്ട് ചെയ്താൽ മതി. സെർച്ച് ചെയ്ത് നോക്കാം എന്തൊക്കെ പക്ഷികളൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഒരുപാട് പക്ഷികളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. നോക്കാം ഏതൊക്കെയാണ് വന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് നടന്നേ ഉള്ളൂ. നടന്നപ്പോൾ തന്നെ ഈ റോഡിൻ്റെ സൈഡിലൊരു മുളയോട് ചേർന്നിട്ട് ഒരു വലിയ വല കെട്ടിയിട്ട് ഒരു സ്പൈഡർ ചിലന്തി, എൻ്റെ പേര് മരച്ചിലന്തി എന്നാണ്, ഭീമൻ മരച്ചിലന്തി എന്ന് പറയും, അതിനെ കാണുന്നുണ്ട്. ഭീമൻ മരച്ചിലന്തി എന്നാണ് എൻ്റെ മലയാളത്തിൽ പേര്. അല്ലാതെ ഇംഗ്ലീഷിൽ ഗോൾഡൻ ഓർബിറ്റ് സ്പൈഡർ, ഗിയൻ വുഡ് സ്പൈഡർ എന്നിങ്ങനെ നിരവധി പേരുകൾ ഇതിനുണ്ട്. ഏഷ്യ, ആഫ്രിക്ക, ഓസ്ട്രേലിയ, അമേരിക്ക തുടങ്ങിയ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇതിൻ്റെ പല ഉപഭാഗങ്ങളും കണ്ടുവരുന്നുണ്ട്. ശരീരത്തിന് ഏകദേശം 5 സെൻറ്റിമീറ്റർ വലുപ്പമാണ് പെൺചിലന്തിക്കുള്ളത്. അതിനെ അപേക്ഷിച്ച് ആൺചിലന്തിക്ക് അതിൻ്റെ പകുതി മാത്രമേ വലുപ്പം ഉണ്ടാവുള്ളൂ.
അപ്പം ഞാനിപ്പം നിൽക്കുന്ന ഈ റോഡിന് ഇടത് ഭാഗത്ത് ഒരല്പമുള്ളൊരു ഇത് കുറ്റിക്കാടിനടുത്ത് ഞാൻ ഗ്രേഹഡൽ ബുൾബുൾ എന്നുള്ള ഒരു ബേർഡിനെ ഞാൻ സ്പോട്ട് ചെയ്തു. അതിൻ്റെ പേര് മലയാളത്തിൽ ചാരത്തലയൻ ബുൾബുൾ എന്നാണ്. ലോകത്ത് നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു ബുൾബുൾ ഫാമിലിപ്പെട്ട ഒരു ചെറിയ പക്ഷിയാണ് നമ്മുടെ ഈ ഗ്രേഹഡൽ ബുൾബുൾ അല്ലെങ്കിൽ ചാരത്തലയൻ ബുൾബുൾ. കഴുത്തിന് മുകളിൽ തലയ്ക്ക് പുറകിലേക്കുള്ള ചാര നിറമാണ് ഇതിൻ്റെ ഈ പേരിന് കാരണം. നീർച്ചാലുകൾക്കും അതേപോലെ ഈ പുഴകൾക്കൊക്കെയുള്ള സമീപത്ത് കുറ്റിക്കാടുകളൊക്കെയാണ് ഇതിനെ സാധാരണയായിട്ട് കാണുന്നത്. ഗോവ മുതൽ നമ്മുടെ കേരളം വരെയുള്ള മലനിരകളിൽ, പശ്ചിമഘട്ടത്തിലെ മലനിരകളിലാണ് സാധാരണയായിട്ട് ഇതിനെ കാണപ്പെടുന്നത്. ാണ് ഈ ഗ്രേഹഡൽ ബുൾബുളിനെ ഞാനിവിടെ കണ്ടത്. ഞാനിവിടെ ഈ ഒരു ബേഡിനെ പ്രതീക്ഷിച്ചതല്ല. ഇനി അടുത്തത് നമുക്ക് വേറെ ഏതെങ്കിലും പക്ഷികളെയാണ് കിട്ടുന്നതെന്നുള്ളത് നോക്കാം. ഏതെങ്കിലും പക്ഷികളുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ ഏകദേശം നമ്മൾ ഒരു ഒന്നൊന്നര മണിക്കൂർ ഇപ്പോൾ ആയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഗ്രേഹഡൽ ബുൾബുളിന് ശേഷം പിന്നെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ കഴിഞ്ഞത് ഇവിടെ ഒരു മരത്തിൻ്റെ ചില്ലയിലിരിക്കുന്ന ബ്രോൺസ്ഡ് ഡ്രോംഗോ. നമ്മുടെ പശ്ചിമ പൂർവ്വഘട്ട മലനിരകളിലും അതേപോലെ ഹിമാലയത്തിൻ്റെ താഴ്വരകളിൽ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ഒപ്പം നമ്മുടെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലെല്ലാം കാണപ്പെടുന്ന ഒരു പക്ഷിയാണ് നമ്മുടെ ഈ ലളിതക്കാക്ക. കാടുകളിലും കാടുകളോട് ചേർന്നുള്ള ഗ്രാമപ്രദേശങ്ങളിലൊക്കെയാണ് ഇതിനെ സാധാരണയായിട്ട് കാണുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണ കാണുന്ന ആനറാഞ്ചിയിട്ട് ഇതിനൊക്കെ നല്ല നല്ല സാമ്യമുണ്ട്. എങ്കിലും ശരീരത്തിൻ്റെ വലിപ്പത്തിലും അതേപോലെ തന്നെ ഈ തലയിലും പിൻഭാഗത്തുള്ള തിളങ്ങുന്ന ലോഹസമാനമായ നിറമൊക്കെ കൊണ്ട് നമുക്കിതിനെ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ടാണ് ഇതിനെ ഈ പേര് ബ്രോൺസ് ഡ്രോംഗോ എന്ന പേര് വരാൻ കാരണം. ചിലപ്പോൾ കൂട്ടമായിട്ടൊക്കെ കാണും, ഞാൻ ഒറ്റയ്ക്കും കാണാറുണ്ട്. പ്രധാന ആഹാരം പ്രാണികൾ തന്നെയാണ്. അതുപോലെ തന്നെ വളരെ ധൈര്യശാലിയായിട്ടുള്ളൊരു പക്ഷിയാണ്. സ്വന്തം ശരീരത്തിൻ്റെ നല്ല വലിപ്പമുള്ള, പല മടങ്ങ് വലിപ്പമുള്ള വലിയ പരുന്തോ അല്ലെങ്കിൽ കാക്കയൊക്കെ ഇവ ആക്രമിക്കാറുണ്ട്. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് ബ്രോൺസ്ഡ് ഡ്രോംഗോ കിട്ടിയിട്ടുണ്ട്. ബ്രോൺസ്ഡ് ഡ്രോംഗോ എന്ന് പറഞ്ഞിട്ടുള്ള ചെറു പക്ഷിയാണ്. നമ്മുടെ കേരളത്തിലെല്ലാ വനമേഖലയും കാണപ്പെടുന്ന ഒരു പക്ഷിയാണ്. അതിനെ കിട്ടിയിട്ടുണ്ട്. വാലിൻ്റെ അറ്റം ചുവന്നിട്ടുള്ള നമ്മുടെ കാട്ടെല്ലാം ജീവി ചൂണ്ടി കാണിക്കുകയാണ്. തൊട്ടടുത്ത് ഗ്രേ ജംഗിൾ ഫോൾ അതിനെ കാണാൻ കഴിഞ്ഞത്. ഗ്രേ ജംഗിൾ ഫോൾ എന്ന് വെച്ചാൽ മലയാളത്തിൽ കാട്ടുകോഴി എന്നാണ്. ശരീരത്തിൽ ഒരുപാട് നിറമൊക്കെ ഉണ്ടെങ്കിലും ഇതിന് ഈ ചാരനിറം അല്പം കൂടുതലായതുകൊണ്ടാണ് ഇതിനെ ഈ ഗ്രേ ജംഗിൾ ഫോൾ അല്ലെങ്കിൽ ചാരക്കാട്ടുകോഴി എന്നൊക്കെ പേര് വരാൻ കാരണം. ഇതിൻ്റെ പാൺപക്ഷിക്ക് നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന കോഴിയുമായിട്ട് നല്ല സാദൃശ്യമുണ്ട്. പക്ഷേ പെൺപക്ഷി ഇത്തിരി വ്യത്യാസമായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും കാണപ്പെടുന്നുണ്ട്. പിടയുടെ ശരീരത്തിൻ്റെ മുകൾ ഭാഗത്തിന് തവിട്ട് നിറവും അടിഭാഗത്തിൽ വെള്ള വരയൊക്കെ ചേർന്നിട്ടുള്ള ഒരു രൂപമായിരിക്കും. വിചാരിതമായിട്ടാണ് നമുക്കതിനെ കിട്ടിയത്. ഇപ്പോൾ സാധാരണയാണെങ്കിൽ ഇത് നമ്മളെ കാണുമ്പം പെട്ടെന്ന് ഓടിപ്പോകുന്ന ഒരു പക്ഷിയാണ്. നമ്മൾ മനുഷ്യൻ്റെ ഒരു അനക്കം എന്നാലും പക്ഷേ ഇതങ്ങനെ പെട്ടെന്ന് ഓടിപ്പോയില്ല. അത്യാവശ്യം വിഷ്വലൊക്കെ കിട്ടി. ഇനി നമുക്ക് നോക്കാം ബാക്കി ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത്. വന്നപ്പോൾ മുതൽ എന്നെ ഈ മുളങ്കാടിന് പുറകിൽ, ഈ മുളങ്കാടിൽ നമ്മുടെ ബ്ലൂ ത്രോട്ടഡ് ബ്ലൂ ഫ്ലൈ ക്യാച്ചർ അഥവാ ഈലച്ചെമ്പൻ പാറ്റപ്പിടി. അപ്പം ഈ വളരെ വന്നപ്പോൾ മുതലേ ഞാനതിനെ കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ മുന്നിലേക്ക് വരുന്നില്ല, ഇങ്ങനെ ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് നിൽക്കുകയായിരുന്നു. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് അതിൻ്റെ വീഡിയോ എടുത്തിരിക്കുന്നത്. കാര്യം എപ്പോഴും മുളങ്കാടിൻ്റെ ഉള്ളിലേക്ക് കയറി ഇത് തീറ്റ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഫൈനലി അതിൻ്റെ വീഡിയോ കിട്ടിയിട്ടുണ്ട്.
പശ്ചിമഘട്ട മലനിരകൾ, അതുപോലെ തന്നെ ഹിമാലയ സാനുക്കൾ, ബംഗ്ലാദേശ്, മ്യാൻമാർ എന്നീ സ്ഥലങ്ങളിലാണ് കാണപ്പെടുന്ന ഒരു ചെറിയ പക്ഷിയാണ് നമ്മുടെ ഈ ബ്ലൂ ത്രോട്ടഡ് ബ്ലൂ ഫ്ലൈ ക്യാച്ചർ, അല്ലെങ്കിൽ നീലച്ചെമ്പൻ പാറ്റക്കുടിയൻ. കഴുത്തും അതുപോലെ തലയുടെ പുറം ഭാഗത്തുമൊക്കെയുള്ള നീലനിറവും നീലനിറം, അതേപോലെ മാറിനിറത്തും ഓറഞ്ച് നിറമായിരിക്കും, വയറിലൊക്കെ വെള്ളനിറവും. പെൺപക്ഷിയുടെ തലയുടെ പുറകുഭാഗവും ഒക്കെ ഒലിവ് നിറത്തിലാണ്. പ്രായപൂർത്തിയാകാത്ത പക്ഷിക്ക് ഈ ശരീരത്തിൽ മഞ്ഞ കലർന്ന ചെറിയ ചെറിയ പുള്ളിയൊക്കെ ഉണ്ടാകും. വളരെ കുഞ്ഞൊരു പക്ഷിയാണിത്. രണ്ട് മൂന്ന് മണിക്കൂറിൻ്റെ ശ്രമം കൊണ്ട് ഒരു നല്ല മൂന്നാല് ബേർഡ്സിനെയും അതോടൊപ്പം കുറച്ച് മറ്റ് പ്രകൃതിയിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇനിയിപ്പം ഇന്നത്തേക്ക് വൈൻഡ് അപ്പ് ചെയ്യാൻ വിചാരിക്കുകയാണ്. കൂടുതൽ വീഡിയോ മറ്റും ഞാൻ ഫ്യൂച്ചറിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്കുള്ള പ്രചോദനം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാകണം. അതുപോലെ അഭിപ്രായങ്ങളും കമൻറ്റുകളും എല്ലാം രേഖപ്പെടുത്തണം. മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ, അതിൽ മാറ്റം വരുത്തുക, ഇതെല്ലാം നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.